हलो फ्रेंड्स टोणीस किचन स्वागत इन या मूं वेरटटी चट्नी आईटे मिले वह का चट्नी मल चट्नी उ चट्नी मूं चट्नी इत नमुक दोश अलग पराठे कूड़े एल ट्रई वेरटटी आट्निक अब ई मल चट्नियो ताड़ी चट्नियो स्टोर वे वे ईसी ആയിട്ട് നമുക്ക് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാവുന്ന മൂന്ന് സൈസ് ചട്നി വീഡിയോ തുടങ്ങുന്നതിനു മുമ്പ് തന്നെ എല്ലാവരോടും പറയുകയാണ് എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ ട്ടോ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഓക്കേ ആദ്യത്തെ ചട്നി ഉണ്ടാക്കാം ഇവിടെ നമ്മൾ മല്ലിയിലയുടെ ഒരു ഫ്ലേവർ വരുന്ന ഒരു ചട്നിയാണ് ഉണ്ടാക്കുന്നത് അതിനു വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ इंगे पीसाएं चरंटी वेड़े अब पचमुगक और रूम मूं ची अलप मल इन और पुली टेस्ट कुरच नारीर अर मुरी नारीर और कुंस्पू उ उप नमक अरच नमुक चु मिक् जारे मैं ईर चू उपड़ी അതുപോലെ തന്നെ നമ്മൾ അരമുറി നാരങ്ങയുടെ നീര് എടുത്തു വെച്ചിട്ടുണ്ട് അതും ഇതിലേക്ക് ആഡ് ചെയ്തു കൊടുക്കാം ഇനി ഇത് നന്നായിട്ട് സ്മൂത്ത് ആയിട്ട് അരച്ചു കൊടുക്കാം അരച്ചു കൊടുക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തു കൊടുക്കാം ഇതിന്റെ നന്നായിട്ട് അരിഞ്ഞു കിട്ടാനായിട്ട് നമ്മുടെ ചട്നി ഇപ്പം അരങ്ങി നല്ല സ്മൂത്ത് ആയിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനെ ബൗളിലേക്ക് മാറ്റാം ഇതിനെ പ്രത്യേകിച്ച് നമ്മൾ കടുക് പൊടിക്കേണ്ട ഒന്നും ആവശ്യമില്ല അല്ലാതെ തന്നെ യൂസ് ചെയ്യാം ഓക്കെ നമ്മുടെ സ്മൂത്ത് ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് നിങ്ങൾക്ക് കാണാം ഇതിനെ നമ്മൾ സ്വല്പം മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ വെള്ളം നമ്മൾ അധികമായിട്ട് ഒഴിച്ച് വളരെ ലൂസ് ആയിട്ട് എടുക്കരുത് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നതാണ് ഈ ചട്നിയുടെ ടേസ്റ്റ് അപ്പോൾ നമുക്ക് അടുത്ത വേറൊരു ചട്നി ഓക്കേ രണ്ടാമത്തെ സ്റ്റൈൽ ചട്നി കാണാം ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സവോളയാണ് രണ്ട് സവോള എടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ രണ്ട് പത്തലമുളക് ഒരു മൂന്ന് ക്ലോവ് വെളുത്തുള്ളി അല്പം മല്ലിപ്പൊടി ഉപ്പ് അതുപോലെ തന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് ഡ്രൈ മാംഗോ പൗഡറാണ് നാരങ്ങയുടെ ടേസ്റ്റ് ഓവർ പുളി ആവുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇത് എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ നാരങ്ങ നീരാണെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാം ഇതിനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം ഒരു സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്തു കൊടുക്കാം ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം അതുപോലെ തന്നെ നമ്മൾ ഇവിടെ അര സ്പൂണോളം ഡ്രൈ മാംഗോ പൗഡർ എടുത്തു വെച്ചിട്ടുണ്ട് അതും ആഡ് ചെയ്ത് കൊടുക്കാം ഇതിൽ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല അല്ലാതെ തന്നെ നമുക്ക് സ്മൂത്ത് ആയിട്ടൊന്ന് അരച്ചെടുക്കാം ഓക്കെ നമ്മുടെ രണ്ടാമത്തെ ചട്നിയും നന്നായിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ട് ഇതും നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം ഓക്കെ നമ്മുടെ സ്മൂത്ത് ആയിട്ടുള്ള ഒനിയൻ ചട്നിയും റെഡി ആയിട്ടുണ്ട് നമുക്ക് അടുത്ത ചട്നി കൂടി കാണാം മൂന്നാമത്തെ ചട്നിക്കായിട്ട് നമുക്കൊരു പാൻ എടുത്ത് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം എണ്ണ ചെറുതായിട്ട് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് അല്പം കടുക് ഇതിലേക്ക് ആഡ് ചെയ്തു കൊടുക്കാം അതൊന്ന് ഇളക്കി കൊടുക്കാം അതിനിട്ട് അല്പം കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം അതിനുശേഷം ഞാൻ ഇവിടെ രണ്ട് സവോള രണ്ട് തക്കാളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് അത് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്തു കൊടുക്കാം ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം ഒരു ചെറിയ സ്പൂൺ ഉപ്പും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം എന്നിട്ട് ഇതെല്ലാം അങ്ങോട്ട് നന്നാക്കിട്ട് വഴരുന്ന പോലെ ഇളക്കി കൊടുക്കാം ഹൈ ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിന്ന് സിമ്മിലേക്ക് ഇടാം അതിനുശേഷം അര സ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം അതുപോലെ തന്നെ 2 ചെറിയ സ്പൂൺ മുളക് പൊടി ഇനി ഇതിന് പതുക്കെ ഇളക്കി ചേർത്ത് കൊടുക്കാം ഓക്കെ ഇപ്പോ ഇത് നന്നായിട്ട് വഴഞ്ഞു ചേർന്നിട്ടുണ്ട് നമുക്കിനി തീ ഓഫ് ചെയ്യാം ഇനിയൊരു 2 3 മിനിറ്റ് ഇതിരുന്ന തണുത്തു വരട്ടെ തണുത്തു വരുന്നതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം 2 3 മിനിറ്റ് ആയിട്ടുണ്ട് നമുക്ക് ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക്
ഇനി നമുക്ക് ഇതൊന്ന് സ്മൂത്ത് ആയിട്ട് അരച്ചെടുക്കാം ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല വളരെ സ്മൂത്ത് ആയിട്ടുള്ള നമ്മുടെ തക്കാളി ചട്നിയും റെഡി ആയിട്ടുണ്ട് നമുക്ക് ഇതും ഒരു ബൗളിലേക്ക് മാറ്റാം അപ്പോൾ നമ്മുടെ വളരെ സ്മൂത്ത് ആയിട്ടുള്ള തക്കാളി ചട്നിയും റെഡി ആയിട്ടുണ്ട് ഓക്കേ നമ്മുടെ മൂന്ന് വെറൈറ്റി ചമ്മന്തി അല്ലെങ്കിൽ ചട്നി ഇവിടെ റെഡിയാണ് നമ്മുടെ മല്ലിയില വെച്ചിട്ടുള്ള ചട്നി തക്കാളി വെച്ചിട്ടുള്ള ചട്നി ഉള്ളി വെച്ചിട്ടുള്ള ചട്നി ഇത് മൂന്നും റെഡിയാണ് അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ